സൂപ്പർ താരം ടീം വിട്ടേക്കും. ബ്ലാസ്റ്റേഴ്സ് നേരിടുന്നത് സമാനതകളില്ലാത്ത വെല്ലുവിളി. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഐസ്ലാൻഡ് താരം ഗുഡ്ജോൺ ബാൽവിൻസൺ സൂപ്പർ കപ്പ് തുടങ്ങുന്നതിന് മുമ്പ് ടീം വിട്ടേക്കും. ഐസ്ലാൻഡിലെ ടോപ്പ് ഡിവിഷൻ ലീഗിൽ കളിക്കുന്ന സ്നാർട്ട് FC താരമായ ഗുഡ്ജോൺ മാർച്ച് 31 വരെ ലോണിലൂടെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിലെത്തിയത്. ഏപ്രിൽ അവസാനം ഐസ്ലാൻഡിലെ ഫുട്ബോൾ ലീഗ് തുടങ്ങാനിരിക്കെ ഗുഡ്ജോൺ നാട്ടിലേക്ക് മടങ്ങുമെന്ന റിപ്പോർട്ടുകളാണ് വരുന്നത്. സൂപ്പർ കപ്പ് പ്രീ ക്വാർട്ടർ മത്സരത്തിൽ ഏപ്രിൽ 6 ഐ ലീഗിലെ രണ്ടാമന്മാരായ നെറോക്കോ FCയുമായി ബ്ലാസ്റ്റേഴ്സ് ഏറ്റുമുട്ടുന്നത്. സൂപ്പർ കപ്പ് മത്സരങ്ങളിൽ ഒരേ സമയം 5 വിദേശ താരങ്ങളെ കളത്തിലിറക്കാമെന്ന ഫുട്ബോൾ ഫെഡറേഷൻ വ്യക്തമാക്കുകയും ചെയ്തു. എന്നാൽ ടീമിൽ നിലവിൽ ആകെ 6 വിദേശ താരങ്ങൾ മാത്രമുള്ള അവസ്ഥയിലാണ് കേരള. ഇയാൻ ഹ്യൂം, പോൾ റിച്ചുപ്ക, വെസ്റ്റ് ബ്രൗൺ, നെവൻജ ലാറ്റിക്പെസിക്, കറേജ് പെക്കുൻസൺ, വിക്ടർ പുൾഗ തുടങ്ങിയവരാണ് ടീമിനൊപ്പമുള്ള വിദേശ താരങ്ങൾ. ഇതിൽ ഹ്യൂം പരിക്കേറ്റ സർജറിക്ക് ശേഷം വിശ്രമത്തിലാണ്. അദ്ദേഹത്തിൻ്റെ സൂപ്പർ കപ്പിൽ കളിക്കാൻ കഴിയുമോ എന്ന കാര്യം സംശയത്തിലാണ്. നേരത്തെ പരിക്കേറ്റ ഉഗാണ്ടൻ താരം കെസിറോൺ ഗിസീറ്റോ നാട്ടിലേക്ക് മടങ്ങിയിരുന്നു. അടുത്ത സീസണിൽ ബ്ലാസ്റ്റേഴ്സിലേക്ക് തിരിച്ചെത്തുമെന്ന് ആരാധകർ പ്രതീക്ഷിക്കുന്ന താരത്തിന് സ്പെയിനിൽ നിന്നും ചെക്ക് റിപ്പബ്ലിക്കിൽ നിന്നും ക്ലബ്ബുകൾ വൻ ഓഫറുകൾ വാഗ്ദാനം ചെയ്യുന്നതായി റിപ്പോർട്ടുകളുണ്ട്. 4 സീസണിൽ ബ്ലാസ്റ്റേഴ്സിലുണ്ടായിരുന്ന ബർഗേറിയൻ താരം ഡിമിറ്റർ ബെർബറ്റോ കോച്ചിനെ വിമർശിച്ച് ടീം വിടുകയും ചെയ്തു. മറ്റൊരു വിദേശ താരമായിരുന്ന മാർക്ക് സിഫ്നിയോസ് ബ്ലാസ്റ്റേഴ്സ് വിട്ട FC ഗോവയിലെത്തുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ സൂപ്പർ കപ്പിൽ സമാനതകളില്ലാത്ത വെല്ലുവിളികളാണ് ബ്ലാസ്റ്റേഴ്സ് നേരിടുന്നത്. നേരത്തെ കോച്ച് ഡേവിഡ് ജെയിംസുമായും യുവതാരം ലാലുവതാരയുമായുള്ള കരാർ ബ്ലാസ്റ്റേഴ്സ് 3 നീട്ടിയിരുന്നു. പല യുവതാരങ്ങളുടെയും ടീമിലെത്തിക്കാനുള്ള നീക്കവും ബ്ലാസ്റ്റേഴ്സ് നടത്തുന്നുണ്ട്. എന്നാൽ സൂപ്പർ കപ്പ് മത്സരത്തിൽ ഒരേ സമയം 5 വിദേശ താരങ്ങളെ കളത്തിലിറക്കാൻ ബ്ലാസ്റ്റേഴ്സിന് കഴിയുമോ എന്ന കാര്യം സംശയത്തിലാണ്. മറ്റൊരു പ്രധാന വാർത്ത, സൂപ്പർ കപ്പിൽ നിന്ന് പിന്മാറാൻ മിനർവേ പഞ്ചാബ്. പ്രഥമ സൂപ്പർ ലീഗ് കളിക്കാൻ ഒരുക്കമല്ലെന്ന് പറഞ്ഞ് ഐ ലീഗ് ചാമ്പ്യന്മാരായ മിനർവേ പഞ്ചാബ് ഉടമയായ രഞ്ജിത്ത് ബജാജാണ് സൂപ്പർ കപ്പിൽ മിനർവേ പഞ്ചാബ് കളിക്കില്ല എന്ന് പറഞ്ഞത്. സാമ്പത്തിക കാരണങ്ങളാണ് സൂപ്പർ കപ്പിൽ നിന്ന് പിന്മാറാൻ കാരണമെന്നും രഞ്ജിത്ത് ബജാജ് ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ പ്രതികരണത്തിൽ പറഞ്ഞു. സൂപ്പർ കപ്പിനുള്ള യാത്ര താമസ ചിലവുകൾ ക്ലബ്ബുകൾ തന്നെ എടുക്കേണ്ടി വരുമെന്നും വെറും ഒരു മത്സരത്തിൽ തോറ്റാൽ പുറത്താകുന്ന ഒരു ടൂർണമെൻറ്റിന് വേണ്ടി അത്രയും തുക ചിലവാക്കാൻ തങ്ങൾക്ക് കഴിയില്ല എന്നും രഞ്ജിത്ത് ബജാജ് പറഞ്ഞു. ഒരു മത്സരത്തിന് വേണ്ടി 2 ശമ്പളത്തിന് കളിക്കാരുടെ കരാർ പുതുക്കേണ്ടി വരുമെന്നും മിനർവേ ഉടമ പറഞ്ഞു. സൂപ്പർ കപ്പിൽ ജംഷഡ്പൂർ FC ആയിരുന്നു മിനർവേ പഞ്ചാബിനെ നേരിടേണ്ടിയിരുന്നത്. മത്സരം നടക്കുന്ന ഭുവനേശ്വറിലെ കാലാവസ്ഥയും മിനർവ ഉടമ വിമർശിക്കുന്നു. തുടർന്ന് ജംഷഡ്പൂർ FC നേരിട്ട് സെമിഫൈനലിലേക്ക് ക്വാളിഫൈ ചെയ്യാൻ